welcome to Travel Tales. അപ്പോൾ ഇന്ന് എൻ്റെ അമ്മയ്ക്ക് പകരം ഞാനാണ് ഇൻട്രോ എടുക്കാൻ പോകുന്നത്. സോ നമ്മളിപ്പോൾ കുമരകത്തിലാണ് നിൽക്കുന്നത്. ഫാമിലി ട്രിപ്പ് കൂടെ അവിടെ ബോട്ടിലാണ്. നല്ല യാത്ര, നല്ല രസമുണ്ട്. എൻ്റെ അമ്മ ദേ ഇരിപ്പുണ്ട്, ആ യൂട്യൂബ് ചാനൽ ഓണർ ദേ ഇരിപ്പുണ്ട്. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട്. നീ പറ ഞാനില്ല ഇവിടെ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സോ സച്ചു മാത്രമാണ് ഷൈ ആയിട്ടിരിക്കുന്നത് ഗൈസ്. കുമരകം ബേർഡ് സാങ്ച്വറിക്ക് അടുത്തുള്ള കവണാറ്റിൻകരയിൽ നിന്നാട്ടോ നമ്മൾ ഈ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 900 പാടശേഖരങ്ങൾ വഴി വേമ്പനാട് കായലിലെത്തി അസ്തമയമൊക്കെ കണ്ട് തിരികെ കോക്കനട്ട് ലഗൂൺ റിസോർട്ട് വഴി കവണാറ്റിൻകര. ഇതാണ് നമ്മുടെ റൂട്ട്. ഏകദേശം 2.5 മണിക്കൂർ സമയം എടുക്കുന്ന ഒരു ഷിക്കാര റൈഡാണ് കേട്ടോ ഇത്. ചൂണ്ടയിടുന്നുണ്ട്. അച്ചു ചൂണ്ടയിടുന്നുണ്ടോ? മീൻ കിട്ടിയെന്നു. സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ നേരത്തെ വരേണ്ടായിരുന്നു കേട്ടോ ഈ ബോട്ടിലേക്ക്. അതായത് ഇപ്പം തന്നെ വൈകിട്ട് ഏകദേശം 5 മണിയോളം ആയി. ഇതൊരു പ്ലാൻഡ് ട്രിപ്പൊന്നും അല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫാമിലി വിസിറ്റിന് വൈക്കത്ത് വന്നാണ് ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത്. അവിടുന്ന് വൈകിട്ട് എല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷെ ബോട്ടിംഗ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിള്ളേരും എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയി. അവർക്കൊക്കെ ഇഷ്ടമാണ് ബോട്ടിൽ കയറാൻ. നമ്മുടെ ട്രിവാൻഡ്രത്ത് അങ്ങനെ ബോട്ടിങ് ഭയങ്കരമായിട്ടുള്ള സ്ഥലമൊന്നും അല്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ വെള്ളമൊക്കെ കണ്ട് എല്ലാവർക്കും ബോട്ടിൽ കയറണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായി. വേമ്പനാട് കായലിൻ്റെ കാറ്റും സൗന്ദര്യവും ഒക്കെ ആസ്വദിച്ച് ഒരു സായാഹ്നം. ശാന്തം, സുന്ദരം. അതല്ലാതെ ഈ യാത്രയെക്കുറിച്ച് മറ്റെന്ത് പറയാനാണ്. സാധാരണ ഞങ്ങൾ വൈക്കത്തെ വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ വൈകിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങാറുണ്ടോ. ഞങ്ങൾ പോവാറ് വൈക്കം ബീച്ചിലേക്കാണ് പോകാറുള്ളത്. വൈക്കം ബീച്ച് മീൻസ് അവിടെ കടലില്ല, എല്ലാവർക്കും അറിയാമല്ലോ, കായലിൻ്റെ തീരാണ്. അപ്പോൾ അവിടെ പോയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് വൈകിട്ടൊന്ന് കറങ്ങി തിരിച്ചു വരിക ചെയ്യാറ്. അപ്പോൾ ഇന്നാണ് വ്യത്യസ്തമായിട്ടൊരു ബോട്ടിങ്ങിന് ഇറങ്ങിയത്. ഇത് കണ്ടോ, തുരുത്തിനുള്ളിൽ ഒരു ഒറ്റപ്പെട്ട ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീട്, ഒരു ഹോണ്ടഡ് ഹൗസ് പോലെ ഉണ്ട് കണ്ടാൽ. കണ്ടോ പച്ച ഒരു മഞ്ഞ കളറില് പായല് കിടക്കും പോലെ കണ്ടോ. എന്താണ്ട് നമ്മൾ ഈ ക്രീമൊക്കെ ഒഴിച്ച കണക്കുണ്ട്. മെയിൻ സാധനം മഞ്ഞ നിറത്തിൽ കിടക്കുന്നുണ്ട്. എന്തോ ഒഴിച്ചതുപോലെ കിടക്കുന്നുണ്ടോ മഞ്ഞ നിറത്തിൽ. പായലാണ് ആണോ? ഒരു വലിയ പക്ഷിയുണ്ട് ആ മ്യൂസിയത്തെ കണ്ട സാധനം. ആ ഷെയർ അതിന്റെ പൊക്കത്ത്. അങ്ങനെ നമ്മളിപ്പോൾ 900 പാടശേഖരത്തിന് സൈഡിലൂടെയുള്ള കനാലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ കണ്ടില്ലേ, ചെറിയ ചെറിയ പാലങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള കനാല് വഴി പോകുമ്പോൾ ഉള്ള നല്ല ഭംഗിയുള്ള കാഴ്ച. അതുപോലെ തന്നെ സൈഡിൽ വീടുകളുണ്ട്, 2 വശത്തും ഉണ്ട്. ഈ വീടുകൾക്ക് പുറകിലായി കാണുന്നില്ല, അതാ കേട്ടോ 900 പാടശേഖരം. അവിടെയൊക്കെ ഇങ്ങനെ കൊയ്ത്തിന് റെഡിയായി നിൽക്കുകയെന്ന് തോന്നുന്നു. കാഴ്ച അത്ര നമുക്ക് കാണാൻ പറ്റുന്നില്ല. 2 വശത്തും വീടുകൾ തന്നെ കേട്ടോ, ഒരു വശത്ത് മാത്രമല്ല. നമുക്കിപ്പോൾ കാണാൻ പറ്റും അവിടെയുള്ള ആൾക്കാർ തുണി അലക്കുകയും അവരുടെ ഓരോ കാര്യങ്ങൾ കൃഷിയൊക്കെ കഴിഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. നമുക്ക് കണ്ടാൽ മനസ്സിലാവും പാടശേഖരം താഴ്ന്ന കിടക്കുന്നത്. അതായത് ജലനിരപ്പിനും താഴെയാണ് പാടശേഖരങ്ങളൊക്കെ ഉള്ളത്. അത് തന്നെയാണ് കുട്ടനാടിൻ്റെ പ്രത്യേകതയും. ഇത് കണ്ട എല്ലാ വീടിൻ്റെയും മുന്നിൽ ഓരോരോ കുഞ്ഞു വള്ളങ്ങളുണ്ട്. നല്ല രസമല്ലേ കാണാൻ.
ഈ താറാക്കൂട്ടങ്ങളെ കണ്ടില്ലേ, ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണിത്. കുട്ടനാട് ഭാഗത്തൊക്കെ നമ്മൾ ബോട്ടിങ് ചെയ്യുമ്പോഴും നമ്മൾ ഈവൻ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോഴായാലും സൈഡിലെ കൈത്തോടുകളിലും തോടുകളിലും ഒക്കെ ഒരുപാട് താറാക്കൂട്ടങ്ങളെ കാണാൻ സാധിക്കാറുണ്ട്. നാടൻ ജനതയുടെ പച്ചയായ ജീവിതം എടുക്കട്ടെ. ഇത് കണ്ടോ, അയൽപക്കത്തെ ചേച്ചിമാരൊക്കെ ചേർന്ന് ഒരു വീട്ടിൻ്റെ മുറ്റത്ത് വന്ന് ചേർന്ന് ചായയൊക്കെ കുടിച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നതാണ്. നല്ല നല്ല കാഴ്ചകളല്ലേ ഇതൊക്കെ. പാവപ്പെട്ട ചേച്ചി ആ സ്റ്റെയർകേസിൽ ഇരുന്ന് ആരും കാണാതെ ഫോൺ ചെയ്തോണ്ടിരുന്നതാ. ചേച്ചി ഞെട്ടിപ്പോയി. അമ്പലം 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 കുമരകം പക്ഷി സങ്കേതത്തിന് അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് തരത്തിലുള്ള പക്ഷികളെയും നമുക്ക് ഈ ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും. അതെ, എന്തായാലും ഉണ്ണി നല്ലോണം പാടുന്നല്ലേ, ഉണ്ണിയെ കൊണ്ട് ഒരു പാട്ട് പാടിക്കാം. തുടിച്ചതുമിവളെ കാണാനല്ലോ, ചെറുപൂങ്കുല പോലിവളാടുമ്പോൾ മോഹം, മൃദുമൗനം പോലും സംഗീതം. പേരെന്താണെന്നറിയില്ല, ഊരേതാണെന്നറിയില്ല, ഇവളെന്റേതാണെന്നുള്ള പാടുന്നു. ഓ മുകിൽ കിനാവിൽ നിന്നും ഇവളി മണ്ണിലിറങ്ങിയ തൂമിന്നൽ, മഴത്തേരേറി വരും തെന്നൽ. ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയാളിവളാണല്ലോ, എന്നുള്ളു തുടിച്ചതും ഇവളെ കാണാനല്ലോ. ശ്രുതിയിൽ ചേരും ഇവളുടെ മൂകസല്ലാപം, തെന്നലിൻ തഴുകലെന്നോത്തുപോയി ഞാൻ. മനസ്സിന്റെ കോണിൽ തുളുമ്പിയല്ലോ, ഈ ആലോല ചുണ്ടിൽ തട്ടിയൊരീറൻ തെൻതുള്ളി. ഈ വിരൽ തുമ്പിലെ താളം പോലും എന്റെ നെഞ്ചിനുൾ തുടിയായല്ലോ. ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയാളിവളാണല്ലോ, എന്നുള്ളു തുടിച്ചതും ഇവളെ കാണാനല്ലോ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഉണ്ണിയുടെ പാട്ട്? അടിപൊളിയല്ലേ? അങ്ങനെ പാട്ടൊക്കെ പാടി ഞങ്ങളിതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഹൗസ് ബോട്ട്സ് ഒക്കെ ഇങ്ങനെ സൈഡിൽ ഒതുക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു കാഴ്ച കണ്ടു, ഒരു പക്ഷി കാറ്റിനെതിരെ പറക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഭയങ്കര കാറ്റാണ്, ആ കാറ്റിനെതിരെ അതിങ്ങനെ പറന്ന് ആകാശത്ത് സ്റ്റക്കായി നിൽക്കുവാണ്. അത് എത്ര തന്നെ ശ്രമിച്ചിട്ടും കാറ്റിനെതിരെ അതിന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. അതിങ്ങനെ ആകാശത്ത് പുറകോട്ട് പറന്നുകൊണ്ടിരിക്കുക പാവം. അപ്പോൾ ഇത് സൺസെറ്റ് ആവാറായിട്ടുണ്ട്, സൂര്യനെ കാണാൻ നല്ല ഭംഗിയിൽ. അപ്പോഴേക്കും വള്ളത്തിലുണ്ടല്ലോ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്, കല്ലും പുല്ലും കൂടെ. രണ്ടുപേരും ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്, പക്ഷെ അധികം മൂവ്മെന്റ്സ് ഒന്നും ഇല്ലാതെ കേട്ടോ കളിക്കുന്നത്. വള്ളമെങ്ങാനും മറിഞ്ഞാലോ എന്നുള്ളൊരു പേടി രണ്ടിനും ഉണ്ട്.
ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ചെറിയ പാലമുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ അടിയിലൂടെയാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. നമ്മളെപ്പോലെ തന്നെ മറ്റൊരു ഫാമിലിയും ഒരു ഷിക്കാരയിൽ ഇതുവഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്. ശരിക്കും സൺസെറ്റിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുന്നത് വേമ്പനാട് ലേക്കിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആ സൺസെറ്റിൻ്റെ വ്യൂ കിട്ടുന്നുണ്ട്. നമ്മളിതുവരെ കായലിലേക്ക് എത്തിയിട്ടില്ല. കായൽ കാഴ്ചകളൊക്കെ കണ്ട് സ്വയം മറന്നിരിക്കുന്ന അച്ഛനെ കണ്ടോ. നമ്മളിപ്പോൾ കാണുന്നത് ചീപ്പുങ്കൽ പാലമാണ് കേട്ടോ. ഞങ്ങൾ വൈക്കത്തു നിന്ന് വന്നപ്പോൾ ഈ പാലം വഴിയാണ് കവണാറ്റിൻകരയിലേക്ക് പോയത്. അപ്പം നമ്മൾ ആ വന്ന വഴിയുടെ അടിയിലൂടെ തന്നെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ചെയറിലൊക്കെ ഇരുന്ന് എല്ലാവരും ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ബോട്ടിൻ്റെ. അതിനകത്തുള്ളിൽ ഇരുന്നൊന്നും കാണാൻ പറ്റുന്നില്ല. പൊന്നു ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അച്ചു ഇങ്ങനെ കായൽ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നു. കല്ലു ഇങ്ങനെ ഡാൻസ് കളിച്ചൊക്കെ ഇരിക്കുകയാണ് അവിടെ. സച്ചു എടുക്കുന്നുണ്ട് കേട്ടോ ഫോട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോസ് എടുക്കുകയാണ്. ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഒരു ബഹളം തന്നെയാണ്. ഇത് കണ്ടോ, അച്ചു ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, എന്തോ കളഞ്ഞു പോയതുപോലെ. അങ്ങനെ നമ്മൾ വേമ്പനാട് കായലിലേക്ക് പ്രവേശിക്കാൻ പോവുക കേട്ടോ. ഈ പോകുന്നതിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് ഷിക്കാരകളും ചെറുവള്ളങ്ങളും ഹൗസ് ബോട്ടുകളും ഒക്കെ ഉണ്ട്. ഗസ്റ്റൊക്കെ കുറവാണെന്ന് തോന്നുന്നു, എന്നാലും ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഹൗസ് ബോട്ടും അല്ലാതെ ചെറിയ വള്ളങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ ഷിക്കാരാസൊക്കെ ഉണ്ട്. എന്നാലും ഒരുപാടെണ്ണം ഇങ്ങനെ സൈഡിൽ ഒതുക്കിയിട്ടേക്കുവാണ്. ഇതുണ്ടല്ലേ ഒരു അപ്പൂപ്പൻ ഇങ്ങനെ മോട്ടോർ വെള്ളത്തിൽ വരുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ കായലിലേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങ് ദൂരം നോക്കി എന്ത് രസമാണ് നോക്കുക, ആകാശമൊക്കെ കാണാൻ നീലയും ഓറഞ്ചും. എന്താ പറയേണ്ടത്, അത് ആ ഒരു അസ്തമയ സമയത്തെ ആ ഭംഗി എന്ന് പറഞ്ഞാൽ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെ അല്ലേ. എന്ത് രസമാണ് നോക്ക്. ഈ ഒരു സൺസെറ്റ് വ്യൂ കാണാൻ ഒത്തിരി ആൾക്കാർ ഇതേ നമ്മുടെ ഇടതുവശത്ത് കണ്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. കുറേ പേര് അവിടെ ചെയറിലൊക്കെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഒരുപാട് ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. അതുപോലെ ഇപ്പോൾ റീൽസ് ആണല്ലോ, അങ്ങനെ കുറച്ച് റീൽസിനുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ട്രാവൽ ടീൽസിൻ്റെ പേജിൽ നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഈ കാഴ്ചകളൊക്കെ കാണാൻ, ഈ ഒരു സൺസെറ്റ് വ്യൂ ഒക്കെ. ഞങ്ങളുടെ റൈഡ് എന്ന് പറയുന്നത് 2.5 മണിക്കൂർ റൈഡിന് 900 രൂപയാട്ടോ ചാർജ് ചെയ്ത്. പക്ഷെ അത് വർത്താണ്. ഇങ്ങനെ ഒരു കാഴ്ച കാണണമെങ്കിൽ നമുക്ക് 900 രൂപ, അതിന് എന്താ പറയുക, അതൊരു ഓവറാണെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ കുറച്ചുകൂടെ ദൂരത്തേക്ക് പോകാൻ പറ്റുമായിരുന്നു എന്നാണ് ഞങ്ങളുടെ വള്ളത്തിൽ വന്ന ചേട്ടൻ പറഞ്ഞ്. ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റായി. അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഉള്ളിലോട്ട്, അതായത് എന്താ പറയുക, ഈ കായലിൻ്റെ കുറച്ച് ഭാഗത്തുകൂടെ നമുക്ക് പോകാമായിരുന്നു. ഇപ്പോഴത്തെ സന്ധ്യ ഇരുട്ടായി വരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് ദൂരേക്കൊന്നും പോകാൻ പറ്റില്ല, കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ വരുന്നവർ കുറച്ച് നേരത്തെ വരിക കേട്ടോ. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാഴ്ചകളും, ഈ വൈകുന്നേരം വരെയുള്ള കാഴ്ചകൾ കുറച്ചുകൂടെ ടൈം എടുത്ത് നമുക്ക് കാണാൻ പറ്റും. ഈ
ഒരു കാഴ്ചയുടെ ഭംഗി എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവുമല്ലോ. നമ്മൾ ഒരിക്കലും പറഞ്ഞാലും തീരാത്തത്ര ഭംഗിയാണ്. എന്താ പറയണ്ടേ, ഭയങ്കര രസമാണ്. ഒരിക്കലെങ്കിലും നമ്മൾ വന്നത് കാണേണ്ടതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കായലിലേക്ക് എത്തിയപ്പോൾ കണ്ടോ, നമ്മൾ കൈത്തോട് വഴി വന്ന പോലെയൊന്നും അല്ല, നല്ലോണം ഓളമുണ്ട്. ബോട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് പേടിക്കേണ്ട കാര്യമൊന്നുമല്ല, നല്ല രസമുണ്ടായിരുന്നു. ഇപ്പം നമ്മളുള്ളത് കോക്കനട്ട് ലഗൂൺ റിസോർട്ടിൻ്റെ ഭാഗത്താട്ടോ. ഇത് ഇരുട്ടായി തുടങ്ങി, സന്ധ്യ ആകുന്നു. നമുക്കിനി കാഴ്ചകളൊന്നും വേറെ കാണാൻ പറ്റില്ല. നമ്മളിനി എത്രയും പെട്ടെന്ന് നമ്മൾ ബോട്ടിൽ കയറിയ സ്ഥലമില്ലേ, കവണാറ്റിൻകരയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ അൺപ്ലാൻഡ് ആയിട്ടുള്ള ചെറിയ യാത്രയുടെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു മനോഹര യാത്രാ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.